ഹോൾഡ് ചെയ്യാം. നമുക്ക് തൈസ് മസിൽസും കാഫ് മസിൽസും സ്ട്രെച്ച് കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ലെഗ് എക്സ്റ്റൻഷൻ ചെയ്ത് നമ്മൾ അത് വെയിറ്റ് ഇടാണ്ട് ഫുൾ സ്ട്രെച്ചിൽ ചെയ്യാം. ഹോൾഡ് ചെയ്യുന്ന സ്റ്റിഫ്നെസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ബാക്ക് പെയിൻ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ആയി. ഇപ്പോൾ ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മോഡിലാണ് ഉള്ളത്. കിട്ടുന്നത് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നെക്ക് പെയിൻ നന്നായിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് അങ്ങനെ ട്വിസ്റ്റ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ചെയ്യുന്ന സമയത്തേക്ക് ഒരു സ്റ്റിഫ്നെസ് ഉണ്ടായിരുന്നു. ഇപ്പം നല്ലൊരു ഫീൽ വന്നിട്ടുണ്ട്. നന്നായിട്ട് മാറ്റമുണ്ട്. നല്ലൊരു ഫ്രീ ആയിട്ടൊരു ബോഡി കുറേ കൂടി ഫ്ലെക്സിബിൾ ആയിട്ടൊരു ഫീൽ വരുന്നുണ്ട്.